നമസ്കാരം. മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വരും മണിക്കൂറിൽ കേരളത്തിൽ മിക്ക ജില്ലകളിലും മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം മോൺസൂൺ റെഡ് അലർട്ട് തുടരുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അടുത്ത മണിക്കൂർ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് അടുത്ത 3 മണിക്കൂറിൽ മാത്രമാണ്. ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത ഉണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യത കൂടുതൽ. അതേസമയം കാലവർഷം മുംബൈ വരെ എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. ഇന്ന് രാവിലെ മുംബൈയിൽ കനത്ത മഴയാണ് രേഖപ്പെടുത്തിയത്. ശക്തമായ മഴയാണ്, മഴക്കെടുതികളും രൂക്ഷമാകുന്നുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളായി ലഭിക്കുന്ന മഴയിൽ മഴക്കെടുതികളും രൂക്ഷമാണ്. കാറ്റിനെ തുടർന്ന് തിരുവല്ലയിലെ കുറ്റപ്പുഴയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് മുമ്പിലേക്ക് തേക്കുമരം കടപുഴകി വീണു. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിലും കുറ്റപ്പുഴ മേൽപ്പാലത്തിനും ഇടയിലാണ് സ്വകാര്യ പുരയിടത്ത് നിന്നിരുന്ന മരം വീണത്. തിരുവനന്തപുരം ഭാഗത്തുനിന്നും കോട്ടയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ട്രെയിനിന് മുൻപിലേക്കാണ് മരം വീണത്. തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട ശേഷം മുൻപോട്ടെടുത്ത ട്രെയിനിന് വേഗത കുറവായിരുന്നതിനാലാണ് വൻ അപകടം ഒഴിവായത്. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് മരം വെട്ടി നീക്കിയ ശേഷം 3/4 മണിക്കൂറോളം കഴിഞ്ഞാണ് ട്രെയിൻ യാത്ര പുനരാരംഭിക്കാൻ സാധിച്ചത്. ഇതിനിടെ ആലപ്പുഴയിൽ ശക്തമായ കാറ്റിൽ തട്ടുകട മറിഞ്ഞ് സമീപത്ത് നിന്ന പെൺകുട്ടിക്ക് ദാരുണാന്ത്യം. 18 വയസ്സായിരുന്നു. ശക്തമായ കാറ്റിലാണ് തട്ടുകട മറിഞ്ഞ് കടയ്ക്ക് സമീപം നിന്ന പെൺകുട്ടിക്ക് മരണം സംഭവിച്ചിരിക്കുന്നത്. പള്ളാത്തുരുത്തി സ്വദേശിനി 18-കാരിയായ നിത്യയാണ് മരിച്ചത്. അപകടം ആലപ്പുഴ ബീച്ചിന് സമീപമാണ് ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ശക്തമായ കാറ്റിലും മഴയിലും പലയിടങ്ങളിലും കൃഷിനാശവും ഉണ്ടായി. തിരുവാണി അണക്കെട്ടിലേക്കുള്ള വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾക്ക് വനം വകുപ്പ് ഒരാഴ്ചത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കോട്ടയം ജില്ലയുടെ കിഴക്കൻ മേഖലയിലും കാറ്റിലും മഴയിലും നിരവധി നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കടനാട് മാനത്തൂരിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് അപകടാവസ്ഥയിലായി. കല്ലുപ്ലാക്കൽ മാത്യുവിന്റെ വീടിന്റെ മുറ്റമാണ് ഇടിഞ്ഞത്. ഭരണങ്ങാനം ഇടമറ്റം റോഡിൽ വെള്ളം കയറി. മണിമലയാറ്റിലും മീനച്ചലാറ്റിലും ജലനിരപ്പ് ഉയരുകയാണ്. ഈരാറ്റുപേട്ട, പാലാ മേഖലകളിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. മാർമല അരുവി വെള്ളച്ചാട്ടത്തിൽ അതിശക്തമായ ഒഴുക്കാണ്. പനച്ചിക്കാട് ചാനാനിക്കാട് സ്വദേശി രാജേഷിന്റെ വീടിന്റെ മുകളിലേക്ക് പ്ലാവ് കടപുഴകി വീണു. വീടിന്റെ മേൽക്കൂര നിലം പതിച്ചു. വിവിധയിടങ്ങളിൽ റോഡുകളിലേക്ക് മരങ്ങൾ ഒടിഞ്ഞു വീണു. വൈദ്യുത പോസ്റ്റുകളും തകരാറിലായി. പലയിടത്തും റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീഴുന്നുണ്ട്. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത ഉണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അടുത്ത 3 മണിക്കൂർ റെഡ് അലർട്ടാണ് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൺസൂൺ എത്തിയതോടെ ഇന്ന് രാവിലെ മുംബൈയിൽ പെയ്ത കനത്ത മഴയിൽ ജനജീവിതം ദുസ്സഹമായി. റോഡുകളിലും റെയിൽവേ ട്രാക്കുകളിലും വെള്ളം കയറിയ സാഹചര്യമാണ് നിലവിൽ. നഗരത്തിലെ സാധാരണ ജീവിതം തടസ്സപ്പെട്ട നിലയിലാണിപ്പോൾ. വിമാന സർവീസുകളും ട്രെയിനുകളും വൈകിയതിനാൽ പല മേഖലകളിലേക്ക് പോകേണ്ട യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നുവെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച മുതൽ നഗരത്തിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. ഇതിനിടെ ഇന്ന് മൺസൂൺ കൂടി എത്തിയതിനാൽ ഈ ആഴ്ച കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പ്രവചനമുള്ളത്. 1956 ശേഷം നഗരത്തിൽ ആദ്യമായി എത്തുന്ന കാലവർഷം ഇപ്പോൾ എത്തുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് മുംബൈയിൽ MID യെല്ലോ അലർട്ടാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. രാവിലെ കനത്ത മഴ പെയ്തതിനാൽ റോഡുകൾ വെള്ളത്തിനടിയിലാവുന്ന സ്ഥിതിയാണ് പലയിടത്തുമുള്ളത്. ഇതോടെ പല മേഖലകളിലും റോഡ് ഗതാഗതം തടസ്സപ്പെട്ട നിലയിലാണ്. കൂടാതെ തിങ്കളാഴ്ച രാവിലെ മുതൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് നിരവധി വിമാനങ്ങൾ വൈകിയാണ് പുറപ്പെട്ടതെന്നും ലാൻഡ് ചെയ്തതും. എയർ ഇന്ത്യ, സ്പൈസ് ജെറ്റ് തുടങ്ങിയ വിമാന കമ്പനികൾ യാത്രക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകി. തുടർച്ചയായ മഴയിൽ റെയിൽവേ ട്രാക്കുകളിൽ വൻതോതിൽ വെള്ളക്കെട്ട് ഉണ്ടായി. ഇത് ലോക്കൽ ട്രെയിനുകളുടെ സർവീസുകളിൽ കാലതാമസത്തിന് കാരണമായി. അവ നിശ്ചിത സമയത്തിന് 5 മുതൽ 10 മിനിറ്റ് വരെ വൈകിയാണ് പലയിടത്തും ഓടുന്നത്. ഇതോടെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരികയും ചെയ്തു. സെൻട്രൽ റെയിൽവേ മെയിൻ ലൈനിൽ കല്യാണിലേക്ക് പോകുന്ന ട്രെയിനുകൾ ഏകദേശം 5 മിനിറ്റ് വൈകിയാണ് ഓടുന്നത്. ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസിലേക്ക് പോകുന്ന അതിവേഗ ട്രെയിനുകൾ ഏകദേശം 10 മിനിറ്റാണ് വൈകിയത്. ഹാർബർ വെസ്റ്റേൺ ലൈനുകളിലെ ട്രെയിനുകളും സമാനമായ കാലതാമസം നേരിടുന്നുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾക്ക് പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് ബ്രിഹാൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ആളുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ BMCയും MHADAയും 96 കെട്ടിടങ്ങൾ മഴക്കാലത്ത് സുരക്ഷിതമല്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഈ കെട്ടിടങ്ങളിൽ താമസിക്കുന്ന ഏകദേശം 3100 ആളുകളോട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാനും ആവശ്യപ്പെട്ടു. അതേസമയം കൊളംബ ഒബ്സർവേറ്ററിയിൽ ഇന്ന് 295 മില്ലിമീറ്റർ മഴ പെയ്തു എന്നാണ് രേഖപ്പെടുത്തിയത്. 1918 മെയ് മാസത്തിൽ രേഖപ്പെടുത്തിയ 279.4 മില്ലിമീറ്ററിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന മഴയാണിത്.
മെയ് മാസത്തിലെ 107 വർഷം പഴക്കമുള്ള റെക്കോർഡാണ് മുംബൈയിൽ ഇക്കുറി പെയ്ത ശക്തമായ മഴ തകർത്തിരിക്കുന്നത്. മെയ് 25-നാണ് മഹാരാഷ്ട്രയിൽ മൺസൂൺ എത്തിയത്. ഔദ്യോഗികമായി പ്രവചിച്ച തീയതിയേക്കാൾ 10 ദിവസം മുൻപായിരുന്നു ഇത്. സംസ്ഥാനത്തെ മൺസൂൺ നേരത്തെ എത്തുന്ന ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണും ഇന്ന് മുംബൈയിലെത്തി. ഔദ്യോഗിക തീയതിയായ ജൂൺ 11 വരെ മുമ്പായിരുന്നു ഇതെന്ന് MID അറിയിച്ചു. 1956-ന് ശേഷം നഗരത്തിൽ മൺസൂൺ ഇത്ര നേരത്തെ എത്തുന്നത് ഇതാദ്യമായാണ്. എന്നാൽ ഇത് വളരെയധികം നഗരത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത അത്രയും ശക്തമായ മഴയാണ് പെയ്യുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ കേരളത്തിൽ തുടർച്ചയായി മഴ ലഭിക്കുന്ന മേഖലകളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതകൾ കണക്കിലെടുത്ത് അതീവ ജാഗ്രത വേണം. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കേരള തീരത്ത് കള്ളക്കടൽ മുന്നറിയിപ്പുമുണ്ട്. ജൂൺ 1 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യത ഉണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെ കടലിൽ വീണ കൂടുതൽ കണ്ടെയ്നറുകൾ കരയ്ക്കടിയാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രതാ നിർദ്ദേശം തീരദേശത്ത് നൽകിയിട്ടുണ്ട്. കടലിൽ വീണ 13 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് ഉള്ളതിനാൽ വെള്ളവുമായി ചേർന്നാൽ സ്ഫോടനത്തിന് സാധ്യതയുണ്ടെന്നും പൊതുജനം ജാഗ്രത പാലിക്കണമെന്നും ദുരന്ത നിവാരണ വകുപ്പ് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ്. കൊല്ലത്തും ആലപ്പുഴയിലും കണ്ടെയ്നറുകൾ കരയ്ക്കടിഞ്ഞിട്ടുണ്ട്. തറയിൽ കടവ് ഭാഗത്തടിഞ്ഞാണ് കണ്ടെയ്നറുകൾ തകർന്ന നിലയിലായത്. വെള്ളത്തിന്റെ നിറം കറുപ്പ് നിറത്തിലേക്ക് മാറിയിട്ടുണ്ട്. വിദഗ്ധ പരിശോധനയ്ക്കായി NDRF വിദഗ്ധ സംഘം കൊല്ലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.